This is Mini. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരികെ എന്ന മൂവിയുടെ റിവ്യൂ പറയാനാണ്. മൂവി 26th ഫെബ്രുവരിക്ക് ഇറങ്ങി. ഇത് സെക്കൻഡ് വീക്കാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം മൂവി നന്നായിട്ട് വിജയിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൂവി എനിക്കും വളരെ സ്പെഷ്യലാണ്. അതെന്താന്നുള്ളത് ഞാൻ റിവ്യൂ കഴിഞ്ഞിട്ട് പറയാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ബ്രദേഴ്സിന്റെ കഥയാണ്. അതിൽ ഇസ്മു ആയിട്ട് ഗോപികൃഷ്ണനും തോമയായിട്ട് ജോർജ് കോരയുമാണ് അഭിനയിച്ചിരിക്കുന്നത്. രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ള അഭിനയിച്ചിരിക്കുന്നവര് ഇവരുടെ കുട്ടിക്കാലം അഭിനയിച്ചിരിക്കുന്ന രണ്ട് കൊച്ചുകുട്ടികളുണ്ട്. അവര് മുതല് ഇതിൽ ഉമ്മയായി അഭിനയിച്ചിരിക്കുന്ന ശാന്തി കൃഷ്ണ, പിന്നെ ഇതിൽ വേറൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ഒരു അമ്മച്ചി എന്ന് പറയുന്ന ക്യാരക്ടർ, എല്ലാവരും നന്നായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ മറ്റുള്ള കമേഴ്ഷ്യൽ മൂവി പോലെ കാണരുത്. ഇതിന്റെ സ്റ്റോറി ലൈൻ വളരെ സിമ്പിളാണ്. ഇതിലൊരു സോഷ്യൽ കോസ് ഉണ്ട്. നമുക്ക് ഒത്തിരി സോഷ്യൽ അവയർനെസ് കൂടി തരുന്ന മൂവിയാണിത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. രണ്ട് സഹോദരങ്ങള് തമ്മിൽ പിരിഞ്ഞു പോകുമ്പോൾ നമുക്കറിയാം ഒരാളെ നമുക്ക് നഷ്ടപ്പെട്ടാലുള്ള വേദന. ആ ഒരു സഹോദരനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഇളയ സഹോദരൻ പലതും ശ്രമിക്കുകയാണ്. ഈ മൂവിയുടെ കഥയിൽ പലതും ഉള്ളത് എനിക്കിവിടെ പറയാൻ പറ്റില്ല. മനോഹരമായ പാട്ടുകളാണ് ഈ മൂവിയിൽ. പിന്നെ ഇതിന്റെ എൻഡിൽ ഒരു സർപ്രൈസ് ഉണ്ട്. നന്നായിട്ടുള്ള ഒരു ട്വിസ്റ്റിലാണ് ഇത് എൻഡ് ചെയ്യണത്. ആ മൂവി അവിടെ എൻഡ് ചെയ്താലും നമ്മുടെ മനസ്സിൽ ഈ മൂവി കണ്ടിന്യൂ ചെയ്യണ പോലെ നമുക്ക് തോന്നും. പിന്നെ ഈ മൂവി കാണാനായിട്ട് നീ സ്ട്രീം എന്ന വെബ്സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം. വെരി സിമ്പിളാണ് രജിസ്റ്റർ ചെയ്യാനായിട്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അതിലേതെങ്കിലും ഒരു പ്ലാൻ എടുക്കണം. ഒന്നില്ലെങ്കിൽ മന്ത്ലിയോ അല്ലെങ്കിൽ ഇയർലിയോ. മന്ത്ലി ആണെങ്കിൽ ഫോർ എക്സാമ്പിൾ US $3 ആണ്. അപ്പം അതാണ് ഈ മൂവിയുടെ റിവ്യൂ. പിന്നെ എനിക്കെന്തുകൊണ്ടാണ് ഈ മൂവി സ്പെഷ്യൽ? ഞാൻ കേരള ടൈംസിന്റെ പുതിയ യൂട്യൂബ് ചാനലില് ആ ടീമിന്റെ കൂടെ ഞങ്ങൾ ആദ്യമായി ഇന്റർവ്യൂ ചെയ്തത് തിരിയയിലെ മൂവി ക്രൂവിനെയാണ്. അപ്പോൾ ഞാൻ അവിടെ ഒരു സൂപ്പർ മാമിനെ കണ്ടു. മറ്റാരുമല്ല, അത് നമ്മുടെ ഗോപികൃഷ്ണന്റെ അമ്മയാണ്, രഞ്ജിനി വർമ്മ. ആ അമ്മ നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ്. ഗോപിയെപ്പോലെയുള്ള കുട്ടികൾ അനേകം ലോകം മുഴുവനുണ്ട്. അവരെ ഒന്നും മുന്നിലോട്ട് കൊണ്ടുവരാതെ ഇന്നു നമ്മളെപ്പോലെ തന്നെ അവർക്കും പല കഴിവുകളുമുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അറിയാതെ പോവുകയാണ്. പക്ഷെ രഞ്ജിനി ഒരുപാട് ട്രെയിനിങ് ഗോപിക്ക് കൊടുത്ത് ഗോപി വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഈ മൂവിയിൽ അഭിനയിച്ചിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തോന്നേയില്ല ഗോപി ആദ്യമായിട്ട് അഭിനയിക്കണേന്ന്. ആ ഇന്റർവ്യൂവില് ഗോപിയുടെ അമ്മയുണ്ട്, അതുകൂടാതെ ഗോപിയുടെ സിസ്റ്ററും ഉണ്ട്. പിന്നെ ഈ മൂവിയുടെ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടേഴ്സ് ജോർജ്, അങ്ങനെ കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പൊ ആ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ കൊടുക്കാം. അപ്പോ ആ ഇന്റർവ്യൂയുടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് രഞ്ജിനി പറയുന്നുണ്ട്. ഗോപിയുടെ കുട്ടിക്കാലവും ട്രെയിനിങ്ങും എല്ലാം. ഗോപി നല്ല സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടോ, നന്നായി ഇഷ്ടമായി മൂവി. യുനോ ഗോപിയും ജോർജും വാസ്തവത്തിൽ ഇപ്പൊ ഞങ്ങൾക്ക് സഹോദരങ്ങളെ പോലെയാണ് അവർ രണ്ടുപേരും. അപ്പൊ അതുകൊണ്ട് യുനോ വി ലവ് യു ഗായ്സ്. പിന്നെ ഈ മൂവി നമ്മളെല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നന്നായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ കേരള ടൈംസിന്റെ പുതിയ ചാനലും എന്റെ സിസ്റ്ററുടെ കൂടെ ചെയ്യുന്ന ഈ ചാനല് ആൻസ് മിനി വേൾഡും സബ്സ്ക്രൈബ് ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടും വളരെ താങ്ക് യു. അതുപോലെ തന്നെ
സ്നേഹം അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ ഫാമിലിയിലോട്ട് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവട്ടെ. അപ്പം വേറൊരു വീഡിയോവുമായി വരുന്നതുവരെ എല്ലാവരും ഇനു ടേക്ക് ഗുഡ് കെയർ ഓഫ് യുവർ സെൽഫ്, സ്റ്റേ സേഫ്. ഐ എം സെൻഡിങ് യു ലോട്ട്സ് ഓഫ് ലവ് ആൻഡ് പീസ്. ഐ സീ യു അഗൈൻ. അൻടിൽ ദെൻ, ബൈ ബൈ.